ഹായ് ഹലോ നമസ്കാരം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് തന്നെ കുറച്ച് അങ്ങോട്ട് മാറിയിട്ട് ഒരു വ്യൂ പോയിന്റ് ഉണ്ട് അപ്പോൾ അവിടുത്തെ കുറച്ച് ഭംഗിയുള്ള കാഴ്ചകളും അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു അപ്പോൾ നമുക്ക് സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 10-15 കിലോമീറ്റർ മാറിയിട്ട് വേണം ഈ പറയുന്ന നിഗുണ്ടി വാട്ടർഫോൾസിലേക്ക് അല്ലെങ്കിൽ നിഗുണ്ടി വ്യൂ പോയിന്റിലേക്ക് എത്താൻ. അതായത് അവിടെ ഒരു ചെറിയ വാട്ടർഫോൾസും കൂടി ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള അൻഷി വാട്ടർഫോൾസിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ആ വഴിക്ക് തന്നെ പോയിട്ട് കുറച്ചും കൂടി അധികം അങ്ങോട്ട് പോയിട്ടാണ് ഈ പറയുന്ന നിഗുണ്ടി വ്യൂ പോയിന്റിലേക്ക് എത്തുന്നത്. ഇപ്പം നമ്മൾ എൻ്റർ ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ സ്റ്റേറ്റ് ഹൈവേയിലേക്കാണ്. ബെൽഗാം, ഹുബ്ലി അങ്ങനത്തെ കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള സ്റ്റേറ്റ് ഹൈവേ. ഈ സ്റ്റേറ്റ് ഹൈവേ പോകുന്നത് ഇവിടുത്തെ ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടിയാണ്, കാളി റിസർവ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഈ സ്റ്റേറ്റ് ഹൈവേ പോകുന്നത്. ഭാഗമാണ്. അതായത് പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഒരു വാട്ടർഫോൾസിൻ്റെ ഉച്ചിയിലാണ് നിൽക്കണേന്ന് പറയാം. അപ്പോൾ നമുക്ക് ആ വ്യൂ പോയിന്റിലേക്ക് ഒന്ന് കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടിട്ട് വരാം.
ഒരുപാട് ആളുകൾ ഇവിടെ വന്നു പോവാറൊക്കെ ഉണ്ട് കേട്ടോ, വന്നു പോവാറുണ്ട് അതേപോലെ തന്നെ ഇവിടെ ചെറുതായിട്ട് ഒരു പ്രാവശ്യം ഞങ്ങൾ വന്നപ്പം കുറച്ച് ബാച്ചിലേഴ്സ് ഇവിടെ ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കണമൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ സൂക്ഷിച്ചിട്ടുള്ളത്. പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ ഈ പൊതുവേ ഇങ്ങനത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ എപ്പോഴും കാണുന്ന സാധനങ്ങളാണ് പ്ലാസ്റ്റിക് ബോട്ടിൽസും അതേപോലെ തന്നെ ഈ ലേസിൻ്റെയും മറ്റൊക്കെ കവറുകൾ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, വളരെ വൃത്തിയായിട്ടാണ് വന്നു പോകുന്നവരും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് കേട്ടോ. അവിടെ ഒരു വേസ്റ്റ് ബിന്നൊക്കെ ഉണ്ട്, അതിൽ കൃത്യമായിട്ട് നമ്മൾ വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി ഇടാറൊക്കെ ഉണ്ട്. വളരെ വൃത്തിയായിട്ടുള്ളൊരു ഒരു പരിസരമൊക്കെയാണ് ഇവിടെ. കണ്ടോ, ആ കാണുന്നതാണ് വാട്ടർഫോൾസ്. അപ്പോൾ ഇവിടെ നിന്ന് ഒഴുകി വന്ന മലകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ആ വാട്ടർഫോൾസിലൂടെ താഴത്തേക്ക് വീഴും. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് നമ്മുടെ നിന്ന് ഈ കാഴ്ചയൊക്കെ കാണുന്നത് കേട്ടോ. നല്ല പ്യുവർ ആയിട്ടുള്ള നല്ല തണുത്ത വെള്ളമാണ് ആ ഒഴുകി വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ കുളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു മോള്. ഇനി നമുക്കൊന്ന് താഴത്തേക്ക് ഇറങ്ങിപ്പോയി നോക്കാം, ഇനി അവിടുത്തെ കാഴ്ചകളൊക്കെ എന്താണെന്ന്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ പ്യുവർ വാട്ടറാണ് കേട്ടോ ഈ ഒഴുകി പോകുന്നത്. അതേപോലെ തന്നെ ചെറിയ ബണ്ട് കെട്ടി വെള്ളം ഇങ്ങനെ കൈവഴിയായിട്ട് വേറൊരു വഴി കൂടെ പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു താഴെ കുറേ വയലുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അങ്ങോട്ടുള്ള ആവശ്യത്തിന് വേണ്ടി എടുത്തിട്ടുള്ള വെള്ളമാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, തോന്നുന്നു എനിക്ക്. സേഫാണ് കേട്ടോ, ഇവിടെ നിന്ന് കുളിക്കാനും കുട്ടികളെ കൊണ്ടിട്ട് കളിക്കാനൊക്കെ സേഫായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇങ്ങനെ മഴയൊന്നും ഇല്ലാത്തത് കൊണ്ട് അധികം തെന്നലോ അങ്ങനെയൊന്നും ഇല്ല. മഴക്കാലത്ത് കുറച്ചും കൂടി ഹെവി ആയിട്ട് ഇവിടെ വെള്ളം ഉണ്ടാവും. അതേപോലെ ആ കാണുന്ന മലനിരകളൊക്കെ വെസ്റ്റേൺ ഗട്ട്സ് ആണ്. ഇപ്പോൾ സമയം ഇങ്ങനെ സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളൊരു 4 o'clock ആയപ്പോഴാണ് ഇങ്ങോട്ട് എത്തിയത് കേട്ടോ. അപ്പോൾ സന്ധ്യയായി തുടങ്ങിയാൽ തന്നെ ഈ പറഞ്ഞ പോലെ റിസർവ് ഫോറസ്റ്റ് ആണ്, മൃഗങ്ങളുടെ ശല്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു പോവാം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ പ്യുവർ നാച്ചുറൽ ബ്യൂട്ടി നിങ്ങളെല്ലാവരും ആസ്വദിച്ചു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇതേപോലെ തന്നെയുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അതുവരേക്കും ബൈ ബൈ ഫ്രം മൈ ഹാപ്പിനെസ് ഡയറി.